ഹലോ, വെൽക്കം ടു മീ ആൻഡ് ഡയറീസ്. എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ ഇന്ന് ജടായു എർത്ത് സെന്ററിലേക്കാണ് പോകുന്നത്. കൊല്ലം ഡിസ്ട്രിക്റ്റിലെ ചടയമംഗലം എന്ന സ്ഥലത്തുള്ള ജടായു എർത്ത് സെന്റർ, ഇതിനു മുമ്പ് ജടായു പാറ അറിയപ്പെട്ടിരുന്ന സ്ഥലമാണ്. അവിടേക്കാണ് ഞങ്ങൾ ഇന്ന് പോകാൻ പോകുന്നത്. ഈ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് എങ്ങനെ ചടയമംഗലം അല്ലെങ്കിൽ എങ്ങനെ ജടായു പാറയിൽ പോകാം, എന്തൊക്കെയാണ് അവിടെ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, എന്തൊക്കെയാണ് അവിടെ കാണാനുള്ളത്, ഇതെല്ലാം ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് അവസാനം വരെയും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ എല്ലാവരും കാണുക. ഇപ്പം ഞങ്ങൾ പോകുന്ന വഴിയാണ്. ഓൾമോസ്റ്റ് ഇവിടുന്ന് ഒരു 3 കിലോമീറ്റർ ഉണ്ട് ഇനിയും ജടായു പാറയിലേക്ക്. പക്ഷേ ഇവിടുന്ന് നോക്കിയാലേ നമുക്കത് കാണാൻ കഴിയും. ആ മലയും ആ ജടായു ശില്പവും എല്ലാം നമുക്ക് ഇവിടുന്ന് റോഡിൽ നിന്നേ കാണാൻ കഴിയും. ഏകദേശം 3 കിലോമീറ്ററോളം ഇനിയും പോകണം നമ്മളവിടെ എത്തിപ്പെടാൻ. കൊട്ടാരക്കരയിൽ നിന്നും ചടയമംഗലത്തേക്ക് പോകുന്ന വഴിയിൽ ആയൂർ എന്ന സ്ഥലത്ത് ഞങ്ങൾ ഒരു ഹോട്ടൽ കണ്ടു. ഫുഡ് ഗരാഷ് എന്നാണ് പേര്. പേരിനെ ജസ്റ്റിഫൈ ചെയ്യുന്ന മാതിരി പഴയ ലോറിയുടെയും KSRTC ബസ്സിൻ്റെയും ജീപ്പിൻ്റെയും സൈക്കിളിൻ്റെയും ഒക്കെ ബോഡി വെച്ചാണ് സീറ്റ്സ് ചെയ്തിരിക്കുന്നത്. ഗരാഷ് തീമിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു റെസ്റ്റോറൻ്റ് ആണ്. കൊല്ലം ഡിസ്ട്രിക്റ്റിലെ ചടയമംഗലം എന്ന സ്ഥലത്താണ് ജടായു എർത്ത് സെന്റർ സ്ഥിതി ചെയ്യുന്നത്. കൊല്ലത്ത് നിന്ന് 35 കിലോമീറ്ററും തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം 50 കിലോമീറ്റർ ദൂരവുമുണ്ട് ചടയമംഗലത്തേക്ക്. ചടയമംഗലം ജംഗ്ഷനിൽ നിന്ന് 1 കിലോമീറ്റർ മുൻപോട്ട് പോകുമ്പോൾ നമുക്ക് ജടായു എർത്ത് സെന്ററിലേക്കുള്ള ബോർഡ് കാണാം. ആ വഴിയിലൂടെ ഏകദേശം 1 കിലോമീറ്റർ സഞ്ചരിക്കുമ്പോൾ ജടായു എർത്ത് സെന്ററിലേക്കുള്ള ചെക്ക് പോയിന്റിലെത്തും. അവിടെയാണ് പാർക്കിംഗ് ഫീസ് കളക്ട് ചെയ്യുന്നത്. അതിനുശേഷം ആ ഗേറ്റിലൂടെ ഉള്ളിലേക്ക് പോകുമ്പോൾ വലിയൊരു പാർക്കിംഗ് സ്പേസ് ഉണ്ട്. പാർക്കിംഗ് സ്പേസിന്റെ മുമ്പിൽ തന്നെയാണ് റിസപ്ഷനും ടിക്കറ്റ് കൗണ്ടറും. ഞങ്ങൾ എത്തുമ്പോൾ ടിക്കറ്റ് കൗണ്ടറിൽ ക്യൂ ഉണ്ടായിരുന്നു. ഒരാൾക്ക് 250 രൂപയും ടാക്സുമാണ് എൻട്രി ഫീസ്. 90 സെന്റിമീറ്ററിന് മുകളിൽ ഹൈറ്റ് ഉള്ള കുട്ടികൾക്കും ടിക്കറ്റ് എടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ ക്യാഷ് മാത്രമേ അക്സെപ്റ്റ് ചെയ്യുകയുള്ളൂ. കാർഡും ജിപേയും ഒന്നും അക്സെപ്റ്റ് ചെയ്യില്ല. ടിക്കറ്റ് എടുത്ത ശേഷം കൗണ്ടറിന്റെ ഫ്രണ്ടിലുള്ള വഴിയിലൂടെ മുകളിലേക്ക് പോകുമ്പോൾ ഒരു സെക്യൂരിറ്റി ചെക്ക് ഉണ്ട്. അവിടെ നമ്മുടെ കയ്യിലുള്ള പ്ലാസ്റ്റിക് ആൻഡ് ഫുഡ് ഐറ്റംസ് വാങ്ങിവെക്കും. പ്ലാസ്റ്റിക്കും പുറത്തു നിന്നുള്ള ഫുഡും പാറയിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞ് മുൻപിലേക്ക് പോകുമ്പോൾ ഉള്ള ഗ്ലാസ് ബിൽഡിംഗിലാണ് കേബിൾ കാർ ടിക്കറ്റ് എടുക്കേണ്ടത്. 250 രൂപയും ടാക്സുമാണ് ഒരാൾക്കുള്ള ടിക്കറ്റ് പ്രൈസ്. ടിക്കറ്റ് എടുത്ത ശേഷം അവിടെ തന്നെ വെയിറ്റിംഗ് ഏരിയയും ഉണ്ട്. ഫസ്റ്റ് കം ഫസ്റ്റ് സേവ് ബേസിസിലാണ് കേബിൾ കാറിലേക്കുള്ള എൻട്രി. വെയിറ്റിംഗ് ഏരിയയിൽ ഒരു കഫേ ഉണ്ട്. ഇവിടെ നിന്നും ഒരു 2 ഫ്ലോർ മുകളിലാണ് കേബിൾ കാറിന്റെ സ്റ്റേഷൻ ഉള്ളത്. മുകളിലേക്ക് വന്നു കഴിയുമ്പോൾ ഒരു ക്യൂ ഉണ്ടാകും. ഇന്ത്യയിലെ ഏറ്റവും നല്ല കേബിൾ കാർ സർവീസാണ് ജടായു പാറയിലേത് എന്നാണ് റിവ്യൂവിലൊക്കെ പറയുന്നത്. ഒരു കേബിൾ കാറിൽ 6 പേർക്ക് ഇരിക്കാൻ കഴിയും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇടിമിന്നലും ശക്തമായ മഴയും ഉള്ളപ്പോൾ കേബിൾ കാർ സർവീസ് ഉണ്ടായിരിക്കുന്നതല്ല. അതുപോലെ പാറയുടെ മുകളിലേക്കും ആരെയും അനുവദിക്കുകയില്ല. കേബിൾ കാറിൽ ഇരുന്ന് താഴേക്ക് നോക്കുമ്പോൾ നല്ല പച്ചപ്പും ചെറിയ പാറകളും ഒക്കെയായി മനോഹരമായ ഒരു വ്യൂ കിട്ടും. ഇവിടെ ഒരു ഹെലിപാഡ് കാണാം. പക്ഷേ ഏതെങ്കിലും സ്പെഷ്യൽ ഒക്കേഷനിൽ മാത്രമേ സർവീസ് ഉണ്ടാവുകയുള്ളൂ. പാറയിലേക്ക് പോകാൻ 2 ഓപ്ഷൻസ് ആണ് ഉള്ളത്: കേബിൾ കാറും ട്രെക്കിങ്ങും. ട്രെക്കിംഗ് ചെയ്യുന്നവർ 826 സ്റ്റെപ്സ് കയറിയാണ് പാറയുടെ മുകളിലേക്ക് എത്തേണ്ടത്. കേബിൾ കാറിൽ നിന്ന് ഇറങ്ങി മുകളിലേക്ക് വരുമ്പോൾ നമുക്ക് ജടായു ശില്പം കാണാൻ കഴിയും. സീ ലെവലിൽ നിന്നും 1000 അടി ഉയരെ 4 പാറകളിലായിട്ടാണ് ജടായു എർത്ത് സെന്റർ സ്ഥിതി ചെയ്യുന്നത്. അതിൽ ജടായു ശില്പമുള്ള പാറയാണ് ജടായു പാറ എന്നറിയപ്പെടുന്നത്. മുകളിൽ കയറി കുറച്ച് മുൻപോട്ട് പോകുമ്പോൾ അവിടെ ഒരു കഫേ ഉണ്ട്. നല്ല തൈരുവടയും ലൈം ജ്യൂസും സമോസയും ഒക്കെ ലഭിക്കും. ആ പൊരി വെയിലത്ത് തൈരുവടയും ലൈം ജ്യൂസും വലിയൊരു ആശ്വാസമായിരുന്നു. കഫേ കഴിഞ്ഞ് മുൻപിലേക്ക് പോകുമ്പോൾ അവിടെ ഒരു അരേന കാണാൻ കഴിയും. അവിടെ സ്റ്റെപ്സിൽ കയറി മുകളിലേക്ക് ചെല്ലുമ്പോൾ ഒരു വ്യൂ പോയിന്റ് ആൻഡ് ഫോട്ടോ പോയിന്റ് കാണാം. അവിടെ നിന്ന് നോക്കിയാൽ ജടായു പാറയും താഴ്വരയും മുഴുവൻ കാണാൻ കഴിയും. ഇതാണ് ജടായുവിന്റെ ശില്പം. രാജീവ് അഞ്ചൽ എന്ന ആർട്ടിസ്റ്റാണ് ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിശില്പമായ ജടായു ശില്പം നിർമ്മിച്ചത്. 70 അടി ഉയരവും 15,000 സ്ക്വയർ ഫീറ്റ് ഏരിയയിലുമായിട്ടാണ് ഈ ശില്പം നിർമ്മിച്ചിരിക്കുന്നത്. പണ്ട് രാവണൻ സീതാദേവിയെ തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിച്ചപ്പോൾ ജടായു എന്ന പക്ഷിശ്രേഷ്ഠൻ രാവണനെ തടഞ്ഞ് സീതാദേവിയെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചെന്നും അപ്പോൾ രാവണൻ തന്റെ ചന്ദ്രഹാസം എന്ന വാളാൽ ജടായുവിന്റെ ഒരു ചിറക് അരിഞ്ഞു വീഴ്ത്തുകയും പറക്കാൻ കഴിയാതെ ജടായു ഈ പാറമുകളിൽ വന്ന് വീണുമെന്നാണ് പറയപ്പെടുന്നത്. അതിനാലാണ് ഈ പാറയ്ക്ക് ജടായു പാറ എന്നു പേര് വന്നത്. ശേഷം ശ്രീരാമൻ വരുന്നതുവരെ ജടായു ജീവനോടെ ഇരുന്ന് അദ്ദേഹത്തോട് സീതാദേവിയെ പറ്റി വിവരം അറിയിച്ചതിന് ശേഷമാണ് മരണപ്പെട്ടതെന്നുമാണ് ഐതിഹ്യം. അതിനാൽ തന്നെ ഈ ശില്പം വുമൺ സേഫ്റ്റി ആൻഡ് ഓണറിന് ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ ജടായു ശില്പം കൂടാതെ രാമപാദമുള്ള രാമക്ഷേത്രവും ഒരു ചെറിയ കുളവും കാണാൻ കഴിയും. ശ്രീരാമൻ വരുന്നതുവരെ ജടായു ഈ കുളത്തിൽ നിന്നുള്ള വെള്ളം കുടിച്ച് തന്റെ ജീവൻ നിലനിർത്തിയത് എന്നാണ് പറയപ്പെടുന്നത്.
അങ്ങനെ ജടായു ശില്പവും രാമക്ഷേത്രവും എല്ലാം കണ്ട് മനസ്സ് നിറഞ്ഞ് ഞങ്ങൾ തിരിച്ച് കേബിൾ കാറിൽ താഴെയുള്ള കേബിൾ കാർ സ്റ്റേഷനിലേക്ക് വന്നു. പൊരി വെയിലത്ത് തളർന്നു വന്ന ഞങ്ങൾക്ക് ആശ്വാസമായി അവിടെ കുലുക്കി സർബത്തും മോരും വെള്ളവും ഐസ്ക്രീമും ഒക്കെ ലഭിക്കുന്ന ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു. അതേപോലെ ചിൽഡ്രൻസ് പ്ലേ ഏരിയയും 12D തിയേറ്ററും എല്ലാം അവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ മുകളിലെല്ലാം കണ്ടു, തിരിച്ച് താഴെ ഇറങ്ങി വന്നിട്ട് ഇനിയിപ്പോൾ തിരിച്ച് ഞങ്ങൾ പോകാൻ പോവാണ്. ലൈഫിൽ ഒരു തവണയെങ്കിലും നിങ്ങൾ എല്ലാവരും ഇവിടെ വന്ന് കണ്ടിരിക്കണം. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. പിന്നെ ഒരു അഡ്വൈസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളുടെ എക്സ്പീരിയൻസ് ബേസ് ചെയ്തൊരു അഡ്വൈസ്, ഈ ഉച്ച സമയത്ത് വരരുത് കേട്ടോ, ഭയങ്കര ചൂടായിരിക്കും. ഒന്നെങ്കിൽ ഏർലി മോർണിംഗ് വരണം, അതായത് 9:30 ഇത് തുറക്കും, 9:30 വരണം. ഇല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞ് വെയിൽ താണതിന് ശേഷം വരണം. മുകളിൽ ഭയങ്കര വെയിലായിരിക്കും. സോ എല്ലാവരും വന്ന് കാണണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.